हरे कृष्ण। हरे कृष्णा। हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्णा। कृष्णा प्रणाम। हरे हरे कृष्ण। कृष्ण माताजी। कृष्णा प्रणाम। प्रणाम। प्रणाम माताजी। नानाञ्चनाशनाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं हरे कृष्ण माताजी। परिजनसहितं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमती चित्रकाका स्वामी नामिनि नमाचार्यपादाय हिताय कृपप्रदायिने गौरकथागामताय नगरग्रामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते तप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। മന്ത്രിസ്കോണിന്റെ ഷോൺ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമപാദമൃഗദ്രവ സംയുതം ഭാഗവതം രസമാലയം മുഹുരഹോർത്തികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോകുമാരായ ഗോവിന്ദായ നമോ നമഃ. नमोस्तुते। श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय। ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ ശ്ലോകം 35. സൗണ്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്, കോൾഡ് വന്നിട്ടുണ്ട്, എന്നാലും ഞാൻ ചൊല്ലാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യന്നിതി കേചന. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ओम नमो भगवते वासुदेवाय। ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭിഃ ശ്രവണസ്മരണാർഹാണി കേൾക്കുന്നില്ലേ? സൗണ്ട് കേൾക്കുന്നില്ലേ? വലിയ സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല, സൗണ്ട് പ്രോബ്ലം ആണ്. ഹരേ കൃഷ്ണ. ഭവേ ഭൗതിക സൃഷ്ടിയിൽ അസ്മിൻ ഈ ക്ലിശ്യമാനാന നിന്ന് ദുരിതം അനുഭവിക്കുന്നവർ അവിദ്യ അജ്ഞത കാമ അഭിലാഷം കർമ്മഭിഹി കാമ്യകർമ്മ അനുഷ്ഠാനത്താൽ ശ്രവണം സ്മരണം അർഹാണി ആരാധനം കരിഷ്യൻ നിർവഹിക്കാൻ കഴിവുണ്ടാകുക. ഇതി അപ്രകാരം കേചന മറ്റുള്ളവർ. വർത്തനം ഭാരതം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക വ്യതകളാൽ ക്ലേശിക്കുന്ന ബദ്ധജീവാത്മാക്കൾ മുക്തി പ്രാപ്തമാക്കുവാൻ പ്രയോജനപ്പെടുത്താനായി ശ്രവണം സ്മരണം ആരാധന ഇത്യാദിയായ ഭക്തിയുടെ സേവന മാർഗത്തെ പുനരുജ്ജീവിപ്പിക്കുവാനാണ് അങ്ങ് അവതരിച്ചതെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പോ നമ്മള് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഭഗവാൻ എന്തിനാണ് ഇവിടെ അവതരിച്ചത് എന്ന് ഓരോരോ കാരണങ്ങളായി നിരത്തി നിരത്തി പറയാണ് കുന്തി മഹാറാണി അല്ലെ. ആദ്യം പറഞ്ഞു എന്താണ്, യുധിഷ്ഠിര മഹാരാജാവിനെ പ്രകീർത്തിപ്പെടുത്താനാണ്. പിന്നെ പറഞ്ഞു യദു രാജാവിനോടുള്ള സവിശേഷ അനുകമ്പ കൊണ്ട്, അദ്ദേഹത്തോടുള്ള വിശുദ്ധ ഭക്തനാണ് യദു മഹാരാജാവ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ആ ഒരു കുടുംബത്തിൽ ജനിച്ചത്. പിന്നെ പറഞ്ഞു ഭൂമിയുടെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്ന് ചിലർ പറയുന്നു. അപ്പൊ ഇവിടെ പറയാണ്, ഭൗതിക വ്യതകളാൽ ക്ലേശിക്കുന്ന ബദ്ധജീവാത്മാക്കൾ മുക്തി പ്രാപ്തമാക്കുവാൻ പ്രയോജനപ്പെടുത്താനായി ശ്രവണം, സ്മരണം, ആരാധന ഇത്യാദിയായ ഭക്തിയുടെ സേവന മാർഗത്തെ ജീവിപ്പിക്കുവാനാണ് അങ്ങ് അവതരിച്ചതെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ഇപ്പോ നമ്മള് ഭഗവത്ഗീതയില് 4-ാമത്തെ അധ്യായത്തില് 9-ാമത്തെ ശ്ലോകം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്ത്വാ ദേഹം പുനർജന്മം മാമേതി സോർജുന അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ജന്മങ്ങളും കർമ്മങ്ങളും ഒക്കെ എന്താണ്, ദിവ്യമാണ്. അത് കേൾക്കുന്നതിലൂടെ തന്നെ എന്താണ് സംഭവിക്കുന്നത്, ആ കേൾക്കുന്ന വ്യക്തിക്ക് വീണ്ടും പുനർജനിക്കേണ്ടി വരുന്നില്ല ഈ ഭൗതിക ലോകത്തെ എന്ന് അല്ലെ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമ്മളെ പോലെയുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് മുക്തി പ്രാപിക്കാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ എന്ത് വേണം, ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ചും ഒക്കെ ശ്രവിക്കണം. അതിന് എന്ത് വേണം, ലീലകൾ വേണം ഭഗവാന്റെ അല്ലെ. അതിനു വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ വരുന്നത്. ഭഗവാൻ ഇവിടെ വന്ന് ഭഗവാനെ കുറിച്ച് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള ഒരു അവസരം. അപ്പൊ ശ്രവണം, സ്മരണം, ആരാധന ഇങ്ങനെയുള്ള ഭക്തിയുത സേവന മാർഗത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു എന്ന് ഇവിടെ കുന്തി മഹാറാണി പറയുന്നു. നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു അദ്ദേഹം ഭഗവാൻ എന്തിനാണ് ഇവിടെ അവതരിച്ചത്, കൃഷ്ണ പ്രേമം വിതരണം ചെയ്യാനാണ്. അപ്പൊ അതും ഒരു കാരണമാണ്, ഭഗവാൻ ഇവിടെ അവതരിക്കുന്നതിന് ഒരു കാരണമാണ് നമുക്ക് ഭഗവാനിലുള്ള ഭക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമുക്ക് തിരിച്ചു ഭഗവാന്റെ ധാമത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഭാവാർത്ഥം എത്തി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ധർമ്മമാർഗത്തെ പുനഃസ്ഥാപിക്കാൻ യുഗം തോറും താൻ അവതരിക്കുന്നു എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. പരമപുരുഷനായ ഭഗവാനാലാണ് ധർമ്മമാർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്കർഷ കാംക്ഷയുള്ള ചില വ്യക്തികളുടെ പരിഷ്കാരം എന്ന പോലെ ആർക്കും പുതിയ ധർമ്മമാർഗങ്ങൾ ഉത്പാദനം ചെയ്യാൻ സാധ്യമല്ല. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാധികാരിയായി അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാന് സേവനം സമർപ്പിക്കുകയും ആകുന്നു. അപ്പോ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ യുഗം തോറും അവതരിക്കുന്നതെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ് ഇവിടെ ശ്രീപ്രഭുപാദര്. അപ്പോ യഥാർത്ഥത്തിലുള്ള ധർമ്മം അത് ആർക്കാണ് തരാൻ സാധിക്കുള്ളൂ, ഭഗവാന് മാത്രമേ തരാൻ സാധിക്കുള്ളൂ അല്ലെ. ഭഗവാനാണ് നമുക്ക് ധർമ്മമാർഗം പറഞ്ഞു തരുന്നത്. അല്ലാതെ നമ്മളെ പോലെയുള്ള സാധാരണ ജീവാത്മാക്കൾക്ക് ഒരു പരിഷ്കാരം ഉണ്ടാക്കിയിട്ട് ഇതാണ് ധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റില്ല അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ആർക്കും പുതിയ ധർമ്മമാർഗങ്ങൾ ഉത്പാദനം ചെയ്യാൻ സാധ്യമല്ല. അപ്പോ നമുക്ക് ഒന്നും പരിഷ്കരിക്കാനുള്ളതല്ല എന്ത്, ഈ യഥാർത്ഥത്തിൽ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടുള്ള ധാർമ്മികമായ മാർഗം എന്ന് പറയുന്നത്. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാധികാരിയായി അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാന് സേവനം സമർപ്പിക്കുകയുമാകുന്നു. ഈ ധർമ്മം എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, വേദങ്ങളിലാണ് അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, വേദൈശ്ച സർവൈ അഹമേവ വേദ്യോ. ഭഗവാനെ അറിയാനാണ് വേദങ്ങളൊക്കെ ഉള്ളത് അല്ലെ. വേദൈശ്ച സർവൈ അഹമേവ വേദ്യോ വേദാന്ത ഋഗ്വേദ വിധേയവചഹം. ഭഗവാൻ തന്നെയാണ് വേദങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോ ധർമ്മത്തിന്റെ ഉപജ്ഞാതാവ് ഭഗവാനാണ്. ഈ ധർമ്മം എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. അതിന്റെ യഥാർത്ഥ മാർഗം, ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാധികാരിയായി അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാന് സേവനം സമർപ്പിക്കുകയും ആകുന്നു. ഒരു ജീവാത്മാവിന് സേവനം സമർപ്പിക്കാതെ കാരണം അവൻ വ്യവസ്ഥാപിതമായി ആ ലക്ഷ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. ഭഗവാനോടുള്ള സേവന സമർപ്പണമാണ് ജീവാത്മാവിന്റെ ഏക കർത്തവ്യം. ഭഗവാൻ സർവശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവരുമാകുന്നു. ഒരു ജീവാത്മാവിന്റെ ബേസിക് ആയിട്ടുള്ളത് സേവനം ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു കാറ്റഗറിയിലുള്ള ഏതൊരു മനുഷ്യരെ എടുത്തു നോക്കിയാലും അവരിനി എത്ര വലിയ ഹയർ പൊസിഷനിൽ ഇരിക്കുന്നവരായിക്കോട്ടെ, ഇപ്പോ നമുക്ക് പറയാം ടാറ്റ, ബിർള ഒക്കെ എന്താണ് റിച്ച് ഫാമിലിയിലുള്ളവരാണ് അല്ലെ. അതിന്റെ CEO ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് ആർക്കും സേവനം അനുഷ്ഠിക്കാണ്ടിരിക്കാൻ പറ്റുമോ, ഇല്ല അല്ലെ. കാരണം എന്തുകൊണ്ടാണ്, അയാളുടെ ഭാര്യയ്ക്ക് സേവനം ചെയ്യും, അയാൾക്ക് വേറെ ആർക്കും സേവനം ചെയ്യേണ്ടി വരില്ലായിരിക്കും. പക്ഷെ അയാളുടെ ഭാര്യയ്ക്ക് സർവീസ് ചെയ്യേണ്ടി വരും, ഭാര്യയ്ക്ക് സുഖമില്ലാഞ്ഞ മരുന്ന് വാങ്ങി കൊടുക്കേണ്ടി വരും ഇല്ലേ. ഏതൊരു ഹസ്ബൻഡ് ആയാലും
ഭാര്യ സുഖമില്ലാതെ കിടന്നാൽ അവരെ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കാണിക്കണം, അവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കണം, ഇങ്ങനെയുള്ള സർവീസ് അവർക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ കുട്ടികളെ സംരക്ഷിക്കേണ്ടി വരും. നമുക്ക് തീരെ അറ്റൻഡ് ചെയ്യാതെ, ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞ് നമുക്ക് ഒട്ടും കുട്ടീനെ അറ്റൻഡ് ചെയ്യാതെ ഇരിക്കാൻ പറ്റുമോ? എപ്പോഴെങ്കിലും ആയിട്ട് നമുക്ക് എന്തായാലും ആർക്കെങ്കിലും ആയിട്ട് സർവീസ് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണ് അത് വരുന്നത്? നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് സർവീസ് ആണ്. അത് യഥാർത്ഥത്തിൽ ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ്. അത് മറന്നുപോയി നമ്മൾ ഇവിടെ ഈ ശരീരമാണ് ഞാനെന്ന് കരുതി ശരീര സംബന്ധിയായിട്ടുള്ള ആളുകൾക്ക് സേവനം ചെയ്യുന്നു. അപ്പോ നമുക്ക് ഭഗവാനെ മറന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു സേവനത്തിൽ ഏർപ്പെടേണ്ടി വരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകനാണ്. ജീവേര സ്വരൂപഹോയ് നിത്യരെ കൃഷ്ണദാസ് എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ഭഗവാനോടുള്ള സേവന സമർപ്പണമാണ് ജീവാത്മാവിന്റെ ഏക കർത്തവ്യം. ഇത് ഭാഗവതത്തിലും പറയുന്നു. സഭൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരതോക്ഷജേ അഹൈതുകി അപ്രതിഹതാത്മാ സുപ്രസീദതി. നമുക്കും ഒരു നിർവിഘ്നം, അഹൈതുകി അപ്രതിഹത, കാരണങ്ങളൊന്നുമില്ലാതെ, ഹേതുവില്ലാതെ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ, അപ്രതിഹത പറഞ്ഞ നിർവിഘ്നം, തുടർന്നും എപ്പോഴും സദാസമയം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് സവൈ പുംസ പരോധർമ്മം. ഓരോ പുംസ എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും പരമമായ ധർമ്മം എന്ന് പറയുന്നത് ആ അധോക്ഷജനായിട്ടുള്ള ഭഗവാന് സേവനം അർപ്പിക്കുക എന്നതാണ്. അതും ഒരു കാരണവും ഇല്ലാതെ നിർവിഘ്നം. അങ്ങനെ വേണം നമ്മള് സേവനം ചെയ്യാനായിട്ട്. ഭഗവാൻ സർവശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവരുമാകുന്നു. ആകയാൽ ജീവാത്മാക്കളുടെ കർത്തവ്യം അദ്ദേഹത്തിനെ മാത്രം സേവിക്കുകയാകുന്നു. നിർഭാഗ്യവശാൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾ തെറ്റിദ്ധാരണ നിമിത്തം മാത്രം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകരായി തീരുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനാണ് സുപ്പീരിയർ ആയിട്ടുള്ള വ്യക്തി, അല്ലെ? ഏറ്റവും ആരാധിക്കപ്പെടേണ്ടവൻ അല്ലെങ്കിൽ സേവിക്കപ്പെടേണ്ടവൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ജീവാത്മാക്കളൊക്കെ അദ്ദേഹത്തിന്റെ സേവകരായിട്ടുള്ള ആളുകളാണ്. പക്ഷെ നമ്മള് നിർഭാഗ്യവശാൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയാണ് സേവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ നമ്മള് പറയും, ഞാൻ എന്റെ കുട്ടിയെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് സേവനം ചെയ്യുന്നു പറയുമ്പോഴും അത് എന്റെ കുട്ടി ആയതുകൊണ്ടാണ് ഞാൻ സേവനം ചെയ്യുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം, അല്ലെ? എനിക്ക് സന്തോഷം കിട്ടുന്നു ആ കുട്ടി ഞാൻ സർവീസ് ചെയ്യുമ്പോൾ. എന്റെ കുട്ടി കുഞ്ഞുകുട്ടിയാണ്, അത് എന്റെ കുട്ടിയാണെന്നുള്ള ബോധമുണ്ട് എനിക്ക്. അപ്പൊ ആ കുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാൻ സർവീസ് ചെയ്യും. ശരിക്കും നമ്മൾ എന്താ കാണുന്നത്? ഞാൻ എന്റെ കുട്ടിയെ സേവിക്കുന്നു. ആക്ച്വലി നമ്മുടെ ഇന്ദ്രിയങ്ങളെയാണ് സേവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ആ കുട്ടീനെ സേവിക്കുന്നതിലൂടെ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. അത് വേറൊരു കുട്ടീനെ സേവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആണ് നമ്മൾ സേവിക്കുന്നത്. തെറ്റിദ്ധാരണ നിമിത്തം മാത്രം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകരായി തീരുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഈ അഭിലാഷത്തെയാണ്, ഈ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ഈ ആഗ്രഹത്തെയാണ് അവിദ്യ അല്ലെങ്കിൽ അറിവില്ലായ്മ, അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരം ക്രമവിരുദ്ധമായ അഭിലാഷം നിമിത്തം ജീവാത്മാക്കൾ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച ഭൗതിക ആസ്വാദനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ ആദേശത്തിന് കീഴിൽ വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജന്യമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കിൽ അകപ്പെടുന്നു. ആകയാൽ ഒരുവൻ ഈ അവിദ്യയുടെ പരിധിക്ക് അധീനനാകാത്ത പക്ഷം അവന് ഭൗതിക ജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാൻ കഴിയില്ല. ഇതാണ് പ്രകൃതി നിയമം. അപ്പോ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതാണ് എന്ത്? ജനനേന്ദ്രിയം എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച ഭൗതിക ആസ്വാദനത്തിനായി ഓരോ ജീവാത്മാക്കളും വ്യത്യസ്ത പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ ആദേശത്തിന് കീഴിൽ വിഭിന്ന ഗ്രഹങ്ങൾ. അപ്പോ നമ്മൾ അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സേവകരായി മാറുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ഗ്രഹങ്ങളിലായിരിക്കും. നമ്മൾ എല്ലായ്പ്പോഴും ഇതേ ഗ്രഹങ്ങളിൽ തന്നെ ആയിക്കൊള്ളണം എന്നില്ല, അല്ലെ? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നമ്മുടെ ഓരോ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ ഉയർന്ന ഗ്രഹങ്ങളിലേക്കും താഴ്ന്ന ഗ്രഹങ്ങളിലേക്കും അധോലോകങ്ങളിലേക്കും ഒക്കെ പോകും എന്ന് പറയുന്നുണ്ട്, അല്ലെ? ഓരോന്നിന്റെയും രജോ ഗുണത്തിൽ ഉള്ള ഒരു ജീവാത്മാവിന്റെ ഗതി എന്താണ്, തമോ ഗുണത്തിലുള്ള ജീവാത്മാവിന്റെ ഗതി എന്താണ്, സത്വഗുണത്തിലുള്ള ജീവാത്മാവിന്റെ ഗതി എന്താണെന്നൊക്കെ നമ്മള് 16ാമത്തെ അധ്യായത്തിൽ കണ്ടതാണ് ഭഗവത്ഗീതയിൽ. അപ്പൊ അത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കിൽ അകപ്പെടുന്നു. ആകയാൽ ഒരുവൻ ഈ അവിദ്യയുടെ പരിധിക്ക് അതീതനാകാത്ത പക്ഷം
അതായത് ഈ അവിദ്യയുടെ ഈ ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കാത്ത പക്ഷം എന്ത് വേണ്ടി വരും? ഈ 3 വിധം ക്ലേശങ്ങളിൽ നിന്ന് ഒരിക്കലും സ്വതന്ത്രനാവില്ല. ഇതാണ് പ്രകൃതി നിയമം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ നമ്മൾ ഈ ശരീരബോധത്തിൽ നിന്ന് പുറത്ത് കടക്കണം. നമ്മൾ ജീവാത്മാവാണെന്നും ഈ ജീവാത്മാവ് ഓരോ ശരീരം എങ്ങനെയാണോ ഒരു കുറച്ച് വെള്ളം നമ്മൾ ഒരു ഗ്ലാസ്സിൽ പകർന്ന ആ ഗ്ലാസിന്റെ ഷേപ്പിൽ വരും അല്ലെ, വേറൊരു ഷേപ്പുള്ള ഒരു ഗ്ലാസ്സിലേക്ക് ആക്കുകയാണെങ്കിൽ അതിന് വേറൊരു ഷേപ്പ് ആയിരിക്കും. അതുപോലെ ജീവാത്മാവ് ഓരോ ശരീരത്തിൽ കയറുന്നതിനനുസരിച്ച് ഓരോരോ രൂപങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോരോ ഗ്രഹങ്ങളിലും അങ്ങനെ മാറി മാറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ അവസാനം എന്താണ്? ഈ യാത്രയുടെ അവസാനം എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം അല്ലെ. നമ്മൾ അല്ലാതിരിക്കുമ്പോ ഈ പ്രകൃതി നിയമത്തെ ഈ പ്രകൃതി നിയമം നമ്മളെ 3 വിധം ക്ലേശങ്ങളിൽ അനുഭവിപ്പിച്ചുകൊണ്ടേയിരിക്കും. എങ്കിലും ഭഗവാൻ ക്ലേശിക്കുന്ന ജീവാത്മാക്കളോട് അവർ പ്രതീക്ഷിക്കുന്നതിലും അധികം കൃപാലുവാകയാൽ അഹൈതുക കാരുണ്യത്താൽ അവരുടെ മുന്നിൽ അവതരിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം എന്നിവയുൾപ്പെടുന്ന ഭക്തിയുത സേവന തത്വങ്ങളെ ഉദ്ധരിക്കുന്നു. അപ്പോ ഭഗവാൻ അഹൈതുക കാരുണ്യം അല്ലെ, അതാണ് ഇവിടെ പറയുന്നത്. ഹേതുവില്ല അല്ലെ, ഒരു കാരണമില്ലാത്ത കാരുണ്യം. നമ്മൾ ഒന്നും ചെയ്തിട്ടുള്ള ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നത് അല്ലാതെ തന്നെ. എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ കുട്ടിയോടൊരു കാരുണ്യം ഉണ്ട് അല്ലെ. അതുപോലെ നമ്മൾ ആരാണ്? മമൈവാംശോ ജീവലോകെ അല്ലെ, ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മള്. അതുപോലെ ഭഗവാൻ പറയുന്നു അഹം ബീജപ്രദപിത. ഒരു അച്ഛന് കുട്ടിയോട് കാരുണ്യം ഉണ്ടാകാൻ പ്രത്യേകിച്ച് കാരണം വേണോ? വേണ്ട അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാവരോടും കാരുണ്യമാണ്. അത് അത്രയും കൃപാലുവാണ്. അഹൈതുക കാരുണ്യത്താലാണ് ഭഗവാൻ അത്രയും കൃപ നമ്മളോട് കാണിച്ച് ഭഗവാൻ തന്നെ സ്വയം ഇവിടെ അവതരിച്ച് ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ എന്താ പറയാ ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്ന് നമുക്ക് ആ ഭഗവാന്റെ കുറിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം ഇങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങളെ ഉദ്ധരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ ശ്രീ പ്രഭുപാദർ പറഞ്ഞു തരുന്നു, ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോൾ നമുക്ക് ഭഗവാനോട് ഇത്തരത്തിലുള്ള സേവന കർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. മുകളിൽ പ്രതിപാദിച്ചവയെല്ലാം അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ സ്വീകരിച്ച് അനുഷ്ഠിക്കുക എന്നത് ബദ്ധാത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രനാകാനും അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരായി ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന സർവ്വ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിതനാകാനും സഹായിക്കുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചാൽ തന്നെ നമ്മള് ഈ ഭൗതിക പ്രകൃതിയുടെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടും എന്നാണ് പറയുന്നത്. നമ്മൾ എല്ലാം ചെയ്യണമെന്നില്ല. നമുക്കറിയാം ഈ ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷിത് മഹാരാജാവ്, അദ്ദേഹം ശ്രവണം എന്ന ഒരു കർമ്മം മാത്രമേ ഒറ്റ ഒരു പ്രവൃത്തിയെ ചെയ്തുള്ളൂ. ആ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ മുക്താത്മാവായിട്ടുള്ള ആളാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ എല്ലാം നവവിധ ഭക്തിയും ചെയ്തിട്ടുള്ള ആളാണ് അംബരീഷ് മഹാരാജാവ്. നമ്മൾ എല്ലാം ചെയ്യുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്താൽ പോലും നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അവിദ്യയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രനാകാനും അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരായി ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന സർവ്വ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിതനാകാനും സഹായിക്കുന്നു. നമ്മൾ ഏതെങ്കിലും ഒന്നെങ്കിലും സദാ ചെയ്തുകൊണ്ടേയിരിക്കണം. ജീവാത്മാക്കളിൽ ഈ സവിശേഷ തരം കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ജീവാത്മാക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭുവായി വന്ന് എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്തു ഭഗവാൻ അല്ലെ. എല്ലാവർക്കും ഹരിനാമ സങ്കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കാനുള്ള ഒരു സൗഭാഗ്യം കിട്ടിയിരിക്കുന്നു. സദാ നാമം ജപിച്ചാൽ തന്നെ മതി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. നമ്മൾ ഈ ഒരു വിവിധ ക്ലേശങ്ങളിൽ നിന്നൊക്കെ പുറത്തു കടന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീക്ഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ ത ഏവ പശ്യന്ത്യജിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീക്ഷ്ണശഃ സ്മരന്തി പരമം പദാംബുജം. ശൃണ്വന്തി ശ്രവിക്കുക, ഗായന്തി ജപിക്കുക, ഗൃണന്തി കൈക്കൊള്ളുക,
അഭീക്ഷ്ണശഃ തുടർച്ചയായി സ്മരന്തി സ്മരിക്കുക, നന്ദന്തി ആനന്ദാനുഭവിക്കുക, തവ അങ്ങയുടെ ഈ ഹിതം കർമ്മങ്ങൾ ജനാഹ സാമാന്യ ജനങ്ങൾ തേ അവർ ഏവ നിശ്ചയമായും പശ്യന്തി ദർശിക്കാൻ കഴിയുന്നു, അചിരേണ താമസം വിന താപകം അങ്ങയുടെ ഭവപ്രവാഹ പുനർജന്മ പ്രവാഹം, ഉപരമം വിരാമം പദ അംബുജം പദാംബുജങ്ങൾ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രഭുപാദിജി. അല്ലയോ കൃഷ്ണ, ആരാണോ അങ്ങയുടെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത്, അവർ അഥവാ മറ്റുള്ളവർ അപ്രകാരം ചെയ്യുന്നതിൽ ആനന്ദം കൊള്ളുന്നത്, അവർ നിശ്ചയമായും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിച്ചു. അവയ്ക്ക് മാത്രമേ ജനിമൃതികളുടെ ആവർത്തനത്തിന് വിരാമം ഇടാനാവൂ. അപ്പോ ഭഗവത്ഗീതയിൽ പറഞ്ഞ അതേ ശ്ലോകത്തിന്റെ മീനിങ് തന്നെയാണ് ഇവിടെയും വരുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ആരാണോ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത്, നമ്മള് കേൾക്കണം, കീർത്തിക്കണം, അത് ആവർത്തിക്കണം, അല്ലെ? അഥവാ മറ്റുള്ളവർ അപ്രകാരം ചെയ്യുന്നതിൽ ആനന്ദം കൊള്ളുന്നത്. ഇപ്പോ ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റാരെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ അതിലൊരു സന്തോഷം കണ്ടെത്തുന്നത് ആരാണോ, അവർ നിശ്ചയമായും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിക്കുന്നു. അങ്ങനെ അതായത് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിൽ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതിൽ, ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഏതൊരു വ്യക്തിക്കും എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ദർശിക്കാൻ സാധിക്കും. പിന്നെ ഈ ജനിമൃതിയുടെ ആവർത്തനത്തിൽ നിന്ന് വിരാമം, അതായത് അവർക്ക് പിന്നെ ഇവിടെ പുനർജനിക്കേണ്ടി വരില്ല എന്നാണ് കുന്തി മഹാറാണി പറയുന്നത്. ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രഭുപാദിജി. നമ്മുടെ ഇപ്പോഴുള്ള ബദ്ധ സൃഷ്ടിക്ക് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ദർശനീയനല്ല. ആകയാൽ ഭഗവാനെ ദർശിക്കാൻ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനോടുള്ള നൈസർഗിക പ്രേമസമ്പൂർണമായ തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതാവസ്ഥ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ തന്റെ നിലവിലെ കാഴ്ചയ്ക്ക് പരിവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭൂമുഖത്ത് സന്നിഹിതനായിരുന്നപ്പോഴും ഏവർക്കും അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായി ദർശിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഓ പ്രഭു, അതിലെന്താ പറഞ്ഞു തരുന്നത്? നമുക്ക് നമ്മുടെ ഈ ഒരു മാംസ ചക്ഷുസ് അല്ലെ, ഈ ബദ്ധമായ കാഴ്ചയുള്ള, അതായത് ഈ മെറ്റീരിയൽ ആയിട്ടുള്ളതിനെ മാത്രമേ നമുക്ക് എന്തേ കാണാൻ പറ്റുള്ളൂ? നമ്മുടെ കണ്ണിന് വിസിബിൾ ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്താണ് കണ്ണിന് വിസിബിൾ ആയിട്ടുള്ളത്? ഈ ഭൗതിക പ്രകൃതിയിലെ 5 എലമെന്റ്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമുക്ക് വിസിബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ബദ്ധദൃഷ്ടി എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ ഈ ശരീരബോധത്തിൽ മാത്രമാണ്, ഈ ശരീര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെ ബദ്ധദൃഷ്ടി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കണ്ണുകൊണ്ട് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല, ഭഗവാൻ ദർശനീയനല്ല എന്ന് പറയുന്നു. അപ്പോ അതിനു വേണ്ടി എന്ത് വേണം? നമ്മള് ഭഗവാനോടുള്ള നൈസർഗിക പ്രേമസമ്പൂർണമായ തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതാവസ്ഥ വികസിപ്പിച്ചെടുക്കണം. അതായത് ബ്രഹ്മസംഹിത പറയുന്നു, പ്രേമ അഞ്ജന ചുരിത ഭക്തി വിലോചനേന, അല്ലെ? നമ്മള് ഭഗവാനോടുള്ള പ്രേമത്തോടു കൂടിയുള്ള ആ ഒരു അഞ്ജനം, ആ ഒരു കണ്ണിൽ എഴുതണം, അല്ലെ? ഭഗവാനോടുള്ള അത്രമാത്രമുള്ള ഒരു സ്നേഹം നമുക്ക് ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭൂമുഖത്ത് സന്നിഹിതനായിരുന്നപ്പോഴും, അതായത് ഭഗവാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും, നമുക്കറിയാം ദുര്യോധനനും ദുശാസനും ഒക്കെ ഭഗവാനെ കണ്ടിരുന്നു, അല്ലെ? പക്ഷെ അവരൊക്കെ എങ്ങനെയാ കണ്ടത്? വസുദേവരുടെയും ദേവകിയുടെയും ഒരു പുത്രനായിട്ട്, അല്ലെങ്കിൽ കുന്തി മഹാറാണിയുടെ സഹോദരന്റെ പുത്രനായിട്ട്, ഒരു സാധാരണ അവരെ പോലെ ഒരാളായിട്ടാണ് കണ്ടത്. ഒരിക്കലും അവർക്ക് ആരായിട്ട് കാണാൻ പറ്റിയിട്ടില്ല ഭഗവാനെ? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രാവണൻ, ഹിരണ്യകശിപു, കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവരെ പോലെയുള്ള ഭൗതികവാദികൾ ഭൗതിക സമ്പത്ത് ആർജിക്കുന്നതിൽ ഉന്നത യോഗ്യത ഉള്ളവരായിരുന്നുവെങ്കിലും അവർക്ക് ഭഗവത് സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുവാൻ സാധിച്ചില്ല. അപ്പോ ഇവിടെ എടുത്തു പറയാണ് രാവണൻ നേരിട്ട് ശ്രീരാമ ഭഗവാനെ കണ്ടിട്ടുണ്ട്. പക്ഷെ രാവണന് ഭഗവാനാണെന്ന് മനസ്സിലായിട്ടില്ല, എന്നിട്ട് എതിർക്കുകയാണ് ചെയ്തത്, അല്ലെ? ശത്രുവായിട്ടാണ് കണ്ടത്. ഹിരണ്യകശിപു ഭഗവാനെ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താ ചെയ്തത്? ശത്രുവായിട്ടാണ് നിന്നത്, അല്ലെ? ഒട്ടും ഭഗവാനായിട്ട് അംഗീകരിച്ചില്ല. കംസൻ ഭഗവാനെ അംഗീകരിച്ചില്ല. ജരാസന്ധൻ, ശിശുപാലൻ ഇവരൊന്നും ഭഗവാനെ അംഗീകരിച്ചിട്ടില്ല. അവർക്കൊന്നും ഭഗവാനെ ദർശിക്കാനും കഴിഞ്ഞിട്ടില്ല. അവര് ഒരു സാധാരണ വ്യക്തിയെ കാണുന്നത് പോലെ ഭഗവാനെ കണ്ടിട്ടുള്ളൂ. ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറയുന്നത്? ഏ യഥാ മാം പ്രപത്യന്തേ താം സദൈവ പചാമ്യഹം, അല്ലെ? നിങ്ങൾ എന്നെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് നിങ്ങൾക്ക് ഞാൻ വിസിബിൾ ആവുന്നതും, അല്ലെ? ഭഗവാൻ അത്രേ കാണിച്ചു തരുള്ളൂ. അപ്പോ അവർക്ക് സാധാരണ മനുഷ്യരെ പോലെ ഭഗവാനെ കണ്ടിട്ടുള്ളൂ, ഭഗവാൻ അവർക്കും അത്രേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. ആകയാൽ
ഭഗവാൻ നമ്മുടെ കൺമുന്നിൽ പ്രത്യക്ഷനായിരുന്നാൽ പോലും അതിനനിവാര്യമായ കാഴ്ചയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ദർശിക്കാൻ കഴിയില്ല. അപ്പോ നമ്മളൊരു അഭക്തനാണെങ്കിൽ ഭഗവാനെ എനിക്ക് ദർശിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞാല് ഭഗവാൻ നമ്മുടെ മുന്നിൽ ദർശനീയനായാൽ പോലും നമ്മൾ വിശ്വസിക്കില്ല അത് ഭഗവാനാണെന്നല്ലേ, ഇത് ഭഗവാനൊന്നും അല്ല എന്ന് നമ്മൾ പറയും. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല ഭക്തി ഇല്ലാത്ത ഒരു കാഴ്ചയോട് കൂടി അല്ലെങ്കിൽ ഒരു കണ്ണോടുകൂടി ഭഗവാനെ, അതീന്ദ്രിയനായ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കില്ല. ഉചിതമായ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള ഭഗവത് ശ്രവണത്തിൽ ആരംഭിക്കുന്ന ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഈ അവശ്യ യോഗ്യത വികാസം പ്രാപിക്കുകയുള്ളൂ. സാമാന്യ ജനങ്ങളാൽ പൊതുവായി ശ്രവിക്കപ്പെടുകയും കത്തിക്കപ്പെടുകയും ആവർത്തിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പ്രസിദ്ധ സാഹിത്യങ്ങളിൽ ഒന്നാണ് ഭഗവത്ഗീത. എന്നാൽ അത്തരം ശ്രവണം തുടങ്ങിയവ ചെയ്താലും ആ ഭക്തിയുത സേവന പ്രവർത്തനത്തിൽ വ്യാപൃതരായവർ ഭഗവാനെ മുഖത്തോട് മുഖം ദർശിക്കാത്തതായി ചിലപ്പോൾ അനുഭവവേദ്യമാകുന്നു. അതിനു കാരണം എന്തെന്നാൽ പ്രഥമ വിഷയമായ ശ്രവണം വളരെ പ്രധാനമാണ്. യോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും ശ്രവിക്കുന്നുവെങ്കിൽ അത് വളരെ ത്വരിതഗതിയിൽ പ്രവർത്തിക്കുന്നു. അതാണ് വളരെ ഇമ്പോർട്ടന്റ് ഇവിടെ. എന്താ ഇവിടെ പറയുന്നത്? ഉചിതമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഭഗവത് ശ്രവണത്തിൽ ആരംഭിക്കുന്ന ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഈ അവശ്യ യോഗ്യത വികാസം പ്രാപിക്കുകയുള്ളൂ. ഇവിടെ പറയാണ്, ചിലരൊക്കെ സദാ ഭഗവത്ഗീതയൊക്കെ പഠിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നിട്ടുണ്ട്. ഭഗവത്ഗീതയ്ക്ക് സ്വയം ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ഉണ്ടാക്കും. പക്ഷെ എന്താണ്, അവർക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മൾ ഉചിതമായ കേന്ദ്രങ്ങളിലൂടെ കേൾക്കണം. ഭഗവാനെ കുറിച്ച് ആരിൽ നിന്നാണ് കേൾക്കേണ്ടത്? അർജുനൻ പറയുന്നു, എന്താണ്, അസിതൻ, വ്യാസൻ, അങ്ങനെ കുറെ ദേവലൻ, വ്യാസൻ, ഇങ്ങനെ കുറെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാരുടെ പേര്. അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ആരെയാണ് ചൂസ് ചെയ്തത്? ശുദ്ധഭക്തനായിട്ടുള്ള ശുദ്ധദേവ ബ്രഹ്മർഷി അല്ലെ. അപ്പൊ ആ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. ആദ്യം വരുന്നത് ആരിൽ നിന്നാണ് ജ്ഞാനം? തേനെ ബ്രഹ്മകൃതായ അധികവേ അല്ലെ, ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്കാണ് ആദ്യം വരുന്നത്. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് വരുന്ന ആ ഒരു ശിഷ്യ പരമ്പരയിലൂടെ വേണം നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ഒരു ശ്രവണം, കീർത്തനം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ പതുക്കെ പതുക്കെ ദർശനീയനാവുള്ളൂ. ഭഗവാനെ ദർശിക്കാൻ നമ്മള് യോഗ്യരാവുള്ളൂ. അതിന് കാരണം എന്തെന്നാൽ പ്രഥമ വിഷയമായ ശ്രവണം വളരെ പ്രധാനമാണ്. യോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും ശ്രവിക്കുന്നുവെങ്കിൽ അത് വളരെ ത്വരിതഗതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ ദർശിക്കാനും നമ്മൾ യോഗ്യരായിത്തീരുന്നത്. സാധാരണയായി ജനങ്ങൾ ആധികാരികരല്ലാത്ത വ്യക്തികളിൽ നിന്നാണ് ഭഗവത് ശ്രവണം നടത്തുന്നത്. അത്തരം ആധികാരികരല്ലാത്ത വ്യക്തികൾ ചിലപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാകാം. എന്നാൽ അവർ ഭക്തിയുത സേവന തത്വങ്ങളെ അനുവർത്തിക്കാത്തവരാകയാൽ അവരിൽ നിന്നുള്ള ഭഗവത് ശ്രവണം വെറും സമയം പാഴാക്കൽ മാത്രമായി തീരുന്നു. ചിലപ്പോഴൊക്കെ ശ്ലോകങ്ങളെ അവരുടെ ആശയങ്ങളെ സാധൂകരിക്കാൻ ഉതകും വിധം വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നു. ആകയാൽ ആദ്യം യോഗ്യനും വിശ്വാസ്യനുമായ ആധികാരിക വക്താവിനെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിൽ നിന്നും ശ്രവണം നടത്തേണ്ടതാണ്. എപ്പോൾ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതും പരിപൂർണവുമാകുന്നുവോ അപ്പോൾ മറ്റു പ്രക്രിയകളും താനേ കുറ്റമറ്റതായി തീരുന്നു. അപ്പോ ശ്രവണം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. അത് പക്ഷെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആരിൽ നിന്ന് കേൾക്കണം എന്നുള്ളത് നമ്മള് വിശേഷമായിട്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പോ നമ്മളിവിടെ കണ്ടു, വ്യാസദേവൻ, നാരദ ബ്രഹ്മർഷി ഭക്തി വേദാന്തികളിൽ നിന്ന് കേട്ടറിഞ്ഞ് ഭഗവാനെ ആരാധിച്ചു, ഭഗവാനെ ഹൃദയകമലത്തിൽ ദർശിച്ചു എന്ന് നമ്മൾ കണ്ടു അല്ലെ. അതുപോലെ വ്യാസദേവൻ എങ്ങനെയാണോ നാരദ ബ്രഹ്മർഷിയിൽ നിന്ന് കേട്ടത് അതിൻ പ്രകാരം ഭഗവാനെ ആരാധിച്ചു, ഭഗവാനെ ധ്യാനിച്ചു, ഭഗവാനെ ആരോടൊപ്പം ദർശിച്ചു എന്നാ പറഞ്ഞത്? തന്റെ ബഹിരംഗ ശക്തിയോടും ഒപ്പം എല്ലാ ശക്തികളോടും ഒപ്പം ഭഗവാനെ ദർശിച്ചു എന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ അതാണ് ആധ്യാത്മിക ആചാര്യനിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഉള്ള പ്രത്യേകത അതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാൻ എന്താണ്? ദർശനീയനായി മാറും. നമ്മൾ ശ്രവണ പ്രക്രിയയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത്, നമ്മൾ ഒരുപാട് ഭാഗവത സപ്താഹങ്ങളൊക്കെ കേൾക്കാം അല്ലെ. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഇപ്പൊ ഇഷ്ടംപോലെ ഭാഗവത സപ്താഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് തെറ്റല്ല. പക്ഷെ ആ കേൾക്കുന്നത് ഭഗവാനെ കുറിച്ചാണെങ്കിലും ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ, ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ അവരെന്തായിരിക്കണം? അവര് പ്രോഫിറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ
കുറിച്ച് പറയുന്ന ഒരാളാവരുത്. അതുപോലെ അതായത് ഒരു ബിസിനസ് മൈൻഡ് അവർക്ക് ഉണ്ടാവരുത്. അതുപോലെ അവർക്ക് എന്തുണ്ടാവണം, ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ആളാവണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അല്ലാത്ത വ്യക്തികളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പാടില്ല. അഥവാ കേട്ടാലും നമുക്ക് എന്ത് വരില്ല, ഭക്തി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അവര് ഇവിടെ പറയുന്നു അവരുടെ ആശയങ്ങളെ സ്വാധൂകരിക്കാൻ വേണ്ടിയിട്ട് ശ്ലോകങ്ങളെ പോലും വളച്ചൊടിക്കുന്നു. ഇത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. കാരണം എന്തുകൊണ്ടാണ്, നമുക്ക് സംസ്കൃതം ഒന്നും അറിയില്ല അല്ലെ. കുറെ സംസ്കൃത ശ്ലോകങ്ങളൊക്കെ ചൊല്ലി ഇത് ഇങ്ങനെയാണ് അത് അങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങ് വിശ്വസിച്ചു പോകും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് അറിയാത്ത കാര്യമാണ് മറ്റൊരാളിൽ നിന്ന് കേൾക്കുന്നത് ഉണ്ടാകുമ്പോൾ അവർ ഏത് ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം, നമുക്ക് അതേ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ അല്ലെ. നമുക്ക് ഒരിക്കലും ആ ശ്ലോകത്തിന്റെ മീനിങ് അത് തന്നെയാണോ എന്ന് ചിന്തിക്കാനുള്ള സമയം പോലും നമുക്ക് കിട്ടൂല. അവര് ബൈഹാർട്ട് പഠിച്ച ശ്ലോകങ്ങളായിരിക്കും അവർ അവരുടേതായ രീതിയിൽ വളച്ചൊടിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മുടെ ഭക്തിയുടെ പുരോഗമനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള സ്രോതസ്സുകളിൽ നിന്ന് വേണം ശ്രവിക്കാനായിട്ട്. ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ നിരവധി അതീന്ദ്രിയ കർമ്മങ്ങളുണ്ട്. ശ്രവണ പ്രക്രിയ കുറ്റമറ്റതാണെങ്കിൽ അവ ഓരോന്നും അഭികാമ്യമായ ഫലം നൽകത്തക്ക വിധം സമർത്ഥമാണ്. ഭാഗവതത്തിൽ ഭഗവത് കർമ്മങ്ങൾ പാണ്ഡവരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ മുതൽ ആരംഭിക്കുന്നു. അസുരന്മാരോടും മറ്റുള്ളവരോടും ഭഗവാൻ എപ്രകാരം ഇടപെടുന്നു എന്നതുമായി ബന്ധപ്പെടുത്തി മറ്റനവധി ലീലകളുണ്ട്. കൂടാതെ 10ാം സ്കന്ധത്തിൽ ഭഗവാന്റെ പ്രേയസിമാരായ ഗോപികമാരോടും ദ്വാരകയിലെ പത്നിമാരോടുമുള്ള അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ വ്യവഹാരങ്ങളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഭഗവാൻ നിരപേക്ഷനാകിയാൽ ഭഗവാന്റെ ഓരോ വ്യവഹാരങ്ങളുടെയും അതീന്ദ്ര സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ല. എന്നാൽ ചിലപ്പോഴൊക്കെ ആധികാരികമല്ലാത്ത ശ്രവണ പ്രക്രിയയിൽ ജനങ്ങൾ ഗോപികമാരുമൊത്തുള്ള ഭഗവാന്റെ ഇടപെടലുകളെ കുറിച്ച് കേൾക്കുവാൻ കൂടുതൽ തൽപരരാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇതേ ശ്രവണത്തിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ഒരുപാട് അതീന്ദ്രിയ കർമ്മങ്ങളുണ്ട് അല്ലെ. ഭഗവാന്റെ ബാല്യലീലകളുണ്ട്, അതുപോലെ ഭഗവാന്റെ ഭക്തന്മാരുടെ ഒപ്പമുള്ള കുറെ ലീലകളുണ്ട്, അസുരന്മാരെ വധിക്കുന്ന ലീലകളുണ്ട്, ഗോപികമാരോടൊപ്പം ഉള്ള ലീലകളുണ്ട്. അപ്പൊ ഇത്തരത്തില് ശരിയായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടില്ലാത്ത ആചാര്യന്മാർ എന്താ ചെയ്യുന്നത്, നേരെ 10ാമത്തെ സ്കന്ധത്തിൽ പോയി ഗോപികമാരോടൊപ്പമുള്ള ലീലകളാണ് ഗോപികമാരോടും അതുപോലെ ഭഗവാന്റെ പത്നിമാരോട് ദ്വാരകയിലുള്ള പത്നിമാരോടും ഒപ്പമുള്ള ലീലകളാണ് വിവരിക്കുക. അപ്പോ ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാരോടൊപ്പമുള്ള ലീലകളും ബാല്യലീലകളും ഗോപികമാരോടൊപ്പമുള്ള ലീലകളും ഒക്കെ ഒരേ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണെന്നാണ് പറയുന്നത്. നമ്മൾ ഭഗവത്ഗീത എടുക്കുമ്പോൾ പറയും, ഭഗവത്ഗീതയിൽ ഫസ്റ്റ് അധ്യായത്തില് ഭഗവാൻ ഒന്നും സംസാരിക്കുന്നില്ല അല്ലെ. പക്ഷെ ഭഗവത്ഗീതയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് 1ാമത്തെ അധ്യായം. കാരണം എന്തുകൊണ്ടാണ്, അതില് ഭഗവാന്റെ ഭക്തന്മാർ തന്നെയാണ് സംസാരിക്കുന്നത് അല്ലെ. സഞ്ജയൻ ഭക്തനാണ്, അതുപോലെ അർജുനൻ ഭക്തനാണ് അല്ലെ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിക്കുന്ന കാര്യങ്ങളും എന്താണ്, ഭഗവാനോളം ഭഗവാൻ പറയുന്നത് പോലെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതാണ് പറയുന്നത് ഇവിടെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഭഗവാന്റെ ഭക്തന്മാരായിട്ടും അസുരന്മാരെ നിഗ്രഹിക്കുന്ന തരത്തിലുള്ള ലീലകളും ഒക്കെ ഉണ്ട്. ഒക്കെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ഏതെങ്കിലും ഒന്ന് മറ്റൊന്നിനോട് കമ്പയർ ചെയ്യേണ്ട കാര്യമോ അല്ലെങ്കിൽ അതാണ് വിശിഷ്ടം എന്ന് പറയേണ്ട കാര്യമോ ഒന്നുമില്ല. എല്ലാം ഒരുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഒക്കെ എന്താണ്, നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്നതും മുക്തി നമുക്ക് ഇവിടെ നിന്ന് ഈ ഭൗതിക ലോകത്തില് ഭവസാഗരത്തിന് പുറത്ത് കടത്തുന്നതുമായിട്ടുള്ള ലീലകളാണ് ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ. ചിലപ്പോഴൊക്കെ ആധികാരികമല്ലാത്ത ശ്രവണ പ്രക്രിയയിൽ ജനങ്ങൾ ഗോപികമാരുമൊത്തുള്ള ഭഗവാന്റെ ഇടപെടലുകളെ കുറിച്ച് കേൾക്കുവാൻ കൂടുതൽ തൽപരരാകുന്നു. അത്തരം പ്രവണത ശ്രോതാവിന്റെ കാമാർത്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആകയാൽ ഭഗവത് ലീലകളുടെ ഒരു ആധികാരികനായ വക്താവ് അത്തരം ശ്രവണങ്ങൾക്ക് ഒരിക്കലും വഴങ്ങി കൊടുക്കുകയില്ല. തീർത്തിട്ട് നിർത്താം അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ അല്ലെങ്കിൽ മറ്റ് ശാസ്ത്രങ്ങളിൽ ഉള്ളതുപോലെ നിശ്ചയമായും ആരംഭം മുതലാകണം ഭഗവത് ശ്രവണത്തിൽ ഏർപ്പെടേണ്ടത്. അത് ശ്രോതാവിനെ ക്രമേണയുള്ള പുരോഗതിയിലൂടെ പരിപൂർണത പ്രാപ്തമാക്കാൻ സഹായിക്കുന്നു. ആകയാൽ പാണ്ഡവരുമായുള്ള ഭഗവത് വ്യവഹാരങ്ങൾ ഗോപികമാരോടുള്ള ഭഗവാന്റെ ലീലകളെക്കാൾ പ്രാമുഖ്യം കുറഞ്ഞവയാണെന്ന് ഒരിക്കലും കരുതരുത്. എല്ലായ്പ്പോഴും സർവ്വവിധ ലൗകിക ബന്ധങ്ങൾക്കും അതീന്ദ്രിയനാണ് ഭഗവാൻ എന്ന് നാം സദാ സ്മരിക്കണം. മുകളിൽ പരാമർശിച്ച എല്ലാ വ്യവഹാരങ്ങളിലെയും നായകൻ ഏതു പരിതസ്ഥിതിയിലും ഭഗവാൻ ആകുന്നു എന്ന് മാത്രമല്ല, ഭഗവാനെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭക്തനെ കുറിച്ചോ പ്രായോഗിയെക്കുറിച്ചോ പ്രതിയോഗിയെക്കുറിച്ചോ ശ്രവിക്കുന്നത് ആത്മീയ ജീവിതത്തിന് പ്രേരകമാകുന്നു. ഭഗവാനുമായി നമുക്ക് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനർജീവിപ്പിക്കുവാനാണ് വേദങ്ങൾ, പുരാണങ്ങൾ തുടങ്ങിയവ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഈ ശാസ്ത്രങ്ങളുടെ എല്ലാം ശ്രവണം അത്യന്താപേക്ഷിതമാകുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാനെ സംബന്ധിച്ച് കേൾക്കുന്നതും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുന്നതും ഒരുപോലെയാണെന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ലീലകൾ മാത്രമേ ഞാൻ കേൾക്കുള്ളൂ, അത് മാത്രമേ മുക്തിക്ക് പ്രധാനമാകുള്ളൂ എന്നുള്ളത്
തെറ്റായ ഒരു രീതിയാണ് ഭഗവാനെ സംബന്ധിക്കുന്നതെല്ലാം. അതായത് ഭഗവാന്റെ പാണ്ഡവരുടെ കാര്യങ്ങൾ കേൾക്കുന്നതും എന്താണ്, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇവിടെ കൃത്യമായിട്ട് ഭഗവത് വ്യവഹാരങ്ങൾ ഗോപികമാരോടുള്ള ഭഗവാന്റെ ലീലകളെക്കാൾ പ്രാമുഖ്യം കുറഞ്ഞവയാണെന്ന് ഒരിക്കലും കരുതരുത്. പാണ്ഡവരുമായുള്ള ഭഗവത് വ്യവഹാരങ്ങൾ ഗോപികമാരോടുള്ള ഭഗവാന്റെ ലീലകളെക്കാൾ പ്രാമുഖ്യം കുറഞ്ഞവയാണെന്ന് ഒരിക്കലും കരുതരുത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ ഒപ്പമുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്, ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മള് അത്തരത്തിലുള്ള ഒരു ശ്രവണ പ്രക്രിയയിലൂടെ, അതായത് ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആത്മീയ ആചാര്യയിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പഠിക്കാൻ തുടങ്ങേണ്ടത്? പ്രഥമ സ്കന്ധത്തിൽ വെച്ച് വേണം ഭാഗവതം പഠിക്കാൻ തുടങ്ങാൻ. അതുകൊണ്ടാണ് നമ്മളിപ്പോ പ്രഥമ സ്കന്ധം തന്നെ തുടങ്ങിയിരിക്കുന്നത്, അല്ലെ? ഒന്നാമത്തെ സ്കന്ധം മുതൽ പടിപടിയായി ഉയർന്നു വേണം 10ലേക്കൊക്കെ എത്താനായിട്ട്. ഇപ്പൊ എല്ലാ സ്കന്ധവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് തന്നെയാണ്. ഒന്നിനോട് കടപിടിക്കുന്നത്, അതായത് കുറഞ്ഞു പോകുന്നതല്ല. ഇമ്പോർട്ടൻസ് എല്ലാറ്റിനും ഒരുപോലെ ഉണ്ട്. ഹരേ കൃഷ്ണ. നമുക്ക് ബാക്കി നാളെ എടുക്കാം. पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. प्रणाम माताजी, प्रणाम.